ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് ശ്രീ C.N.Dilkumarനെയാണ്. ഇന്ന് നമ്മുടെ ക്ഷീരമേഖല നേരിട്ടുകൊണ്ടിരിക്കുന്ന നിരവധി പ്രശ്നങ്ങളെ പറ്റിയിട്ട് ചോദിച്ചറിയാനും അതിന് അദ്ദേഹത്തിനുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്താണെന്ന് കേട്ടറിയാനുമായിട്ടാണ് ഇന്ന് ഈ ഇൻ്റർവ്യൂവിന് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ദിൽകുമാറിനെ പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു അറിയിക്കേണ്ട യാതൊരു കാര്യമില്ല എന്ന് എനിക്കറിയാം. എന്നാൽ കൂടിയിട്ട് ഞാൻ ഒരു തുടക്കമെന്നുള്ള നിലയ്ക്ക് പറയുകയാണ്. കഴിഞ്ഞ 30 വർഷമായിട്ട് ക്ഷീരമേഖലയിൽ സജീവ സാന്നിധ്യമായി നിലനിൽക്കുന്ന ആളാണ് C.N.Dilkumar. അതുമാതിരി നിരവധി പ്രശ്നങ്ങൾ ഈ മേഖലയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നതിനെ പറ്റിയിട്ട് അനുഭവജ്ഞാനമുള്ള ആളുമാണ് ഞങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം ദില്ലി എന്ന് വിളിക്കുന്ന ശ്രീ ദിൽകുമാർ. അപ്പോൾ ദിൽകുമാറിനെ ഞാൻ ദേവാ സീരീസിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ദില്ലിൻ്റെ നേതൃത്വത്തിൽ ലിഡ ജേക്കബ് കമ്മീഷന് ഒരു നിവേദനം കൊടുക്കുകയുണ്ടായി. ആ നിവേദനത്തിന് എന്താണ് സംഭവിച്ചത്? അതിനെ പറ്റിയിട്ടൊന്ന് വിശദീകരിക്കാമോ? താങ്കൾ ചോദിച്ചൊരു ചോദ്യം ലിഡ ജേക്കബ് കമ്മീഷനെ പറ്റിയിട്ടാണ്. 2017 ഇടതുപക്ഷ സർക്കാർ ആ ഒരു കമ്മീഷനെ കർഷകരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് ഒരു പെയ്ഡ് കമ്മീഷനെ നിയമിച്ചത്. അത് IAS ഉദ്യോഗസ്ഥയായ ലിഡ ജേക്കബ് മാഡമായിരുന്നു എൻ്റെ ചെയർപേഴ്സൺ. കൂടെ ഡെപ്യൂട്ടി ഡയറക്ടർ ജോർജ് കുട്ടി സാറ്, വേറെ 2 ആളുകൾ, 4 കമ്മിറ്റി ആയിരുന്നത്. അവർ 2017 രാമനിലയത്തിൽ നമുക്ക് ആദ്യത്തെ സിറ്റിംഗ് നമുക്ക് അനുവദിച്ചു. ആ സിറ്റിങ്ങിൽ നമ്മൾ റിട്ടേണായിട്ട് നമ്മുടെ പ്രശ്നങ്ങളെ പറ്റി പറഞ്ഞിരുന്നു. ആ പ്രശ്നങ്ങൾ നമ്മൾ മെയിനായിട്ട് പറഞ്ഞത് നമ്മുടെ കർഷകർക്ക് കൊടുക്കുന്ന പാൽവില എല്ലാ കൊല്ലം പുനഃപരിശോധിക്കണമെന്നും, കൂട്ടേണ്ടി വന്നാൽ കൂട്ടണമെന്നും കുറയ്ക്കേണ്ടി വന്നാൽ കുറയ്ക്കണമെന്നും, പക്ഷേ പുനഃപരിശോധന നടത്തണമെന്ന് നമ്മൾ വളരെ നിർബന്ധപൂർവ്വം വിനയപൂർവ്വം നമ്മൾ ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ്. അതും ഒരു നടപടി ഉണ്ടായില്ല. കമ്മീഷണർ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്, അതിനെപ്പറ്റി ഗവൺമെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിൽ ആവശ്യപ്പെട്ട ഒരു കാര്യം, കറവ സമയം, പശുക്കളുടെ കറവ സമയം കൃത്യതയിലേക്ക് വരണമെന്ന്. ഏകദേശം രാവിലത്തെ കറവ കഴിഞ്ഞാൽ ഒരു 10 മണിക്കൂറിന് ശേഷമെങ്കിലും ഞങ്ങൾക്ക് രണ്ടാമത്തെ കറവ ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തരാം. ഇവിടെ കേരളത്തിൽ കറവ നിശ്ചയിക്കുന്നത് മിൽമയാണ്. മിൽമയ്ക്ക് പാല് വന്ന് കൊണ്ടുപോയി 5 മണി, വൈകുന്നേരം 5 മണിയാകുമ്പോഴേക്കും അവരുടെ ജോലി ചെയ്യുന്ന എല്ലാ ആളുകളെയും അവിടെ നിന്ന് പറഞ്ഞയക്കാനുള്ള ഉദ്യമത്തിൻ്റെ പരിണിത ഫലമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ഒരു വലിയ വിരോധാഭാസമാണത്. ഞങ്ങളോട് മാത്രമല്ല, മിണ്ടാപ്രാണികളായ ഈ പശുക്കളോട് കൂടി ചെയ്യുന്ന വലിയൊരു ക്രൂരതയാണ്. നമ്മൾ ലിഡ ജേക്കബ് കമ്മീഷനോട് മുമ്പ് പരാതി പറയുന്നതിന് മുമ്പ് വേറെ പലരുടെ അടുത്തും, സർക്കാരുകളുടെ അടുത്തും, വകുപ്പ് മന്ത്രിമാരുടെ അടുത്തും ഇപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നമാണത്. കാരണം ഉദാഹരണത്തിന് രാവിലെ നമുക്കൊരു 4 മണിക്ക് പശുവിനെ കറക്കേണ്ടി വരുന്നുണ്ട് ഏത് കർഷകനും ഇപ്പോൾ. കാരണം 6 മണി തൊട്ട് 7-7:30 മണിക്കുള്ളിൽ മിൽമയുടെ പാല് ശേഖരിക്കുന്ന വണ്ടി അതാത് ക്ഷീരസംഘങ്ങളിൽ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ അതിനു മുമ്പ് പാല് ക്ഷീരസംഘങ്ങളിൽ എത്തിക്കണമെങ്കിൽ ഞങ്ങൾ 4 മണിക്ക് കഴിഞ്ഞിട്ട് കറക്കണം. ഇത് കറന്ന് ഈ പാല് ഞങ്ങൾ 6:30 മണിയാകുമ്പോഴേക്കും ക്ഷീരസംഘങ്ങളിൽ എത്തിച്ച് ഉച്ചയ്ക്കലത്തെ കറവ പറയുന്നത് ഇതേമാതിരി 2:30 മണിയാണ് അവസാനത്തെ സമയം ക്ഷീരസംഘങ്ങളിൽ നിന്ന് പാല് കളക്ട് ചെയ്യുന്നത്. 1 മണി തൊട്ട് കളക്ട് ചെയ്ത് തുടങ്ങും. അപ്പോൾ പ്ലാന്റിന് അടുത്തുള്ള ആളുകൾക്ക് മാത്രം ചിലപ്പോൾ 2:30ക്ക് കറക്കാം. പ്ലാന്റിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു കർഷകനാണെങ്കിൽ കൃത്യമായിട്ട് 1 മണിക്ക് കറക്കണം. അപ്പോൾ 4 മണിക്ക് കറന്നാൽ പിന്നെ നമുക്ക് കിട്ടുന്നത് 8 മണിക്കൂർ അല്ലെങ്കിൽ 9 മണിക്കൂറാണ് കിട്ടുന്നത്. 9 മണിക്കൂർ കിട്ടിയാൽ പിന്നെ ഒരു 14 മണിക്കൂർ കഴിഞ്ഞിട്ടേ നമുക്ക് പിന്നത്തെ കാലത്ത് കറവ് വരണുള്ളൂ. ഈ 14 മണിക്കൂർ ഈ പശുക്കൾ അനുഭവിക്കുന്ന ഒരു ദുരിതം, ഒരു സ്ട്രെസ്സ്, അവർ കംഫർട്ട് സോണിലൊന്നല്ല നിൽക്കുന്നത്. ഇതൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് ഇവർക്ക് കൊടുക്കണം എന്നുള്ളത് ശാസ്ത്രം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പാല് കെട്ടിക്കെടുക്കുന്നതിൻ്റെ പേരിൽ പശുക്കൾക്ക് കൂടുതൽ ഈൽഡ് തരുന്ന പശുക്കൾ, HF, ജേഴ്സി അങ്ങനത്തെ പശുക്കളൊക്കെ ഉള്ളത്, അവർക്ക് മാസ്റ്റൈറ്റിസ്, അകിടുവീക്കം എന്ന മാരകമായിട്ടുള്ളൊരു രോഗം വന്നുപെടുകയാണ്. അത് ഒരു വർഷത്തിൽ ഒരു 365 ദിവസമാണ് കറവ സമയം കണക്കാക്കപ്പെടുന്നത്. ഈ 305 ദിവസത്തിൽ 3, 4, 5 തവണ ഇത് മാറി മാറി വരികയാണ്. അപ്പോൾ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് നമുക്ക് യൂസ് ചെയ്യേണ്ടി വരും. അത് വലിയ ചിലവാണ്. മാത്രമല്ല അത് ഒരു ദിവസം കൊടുത്താൽ പോരാ, 3 തൊട്ട് 5 ദിവസം വരെ നമ്മൾ കൊടുക്കണം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വിഡ്രോയൽ പീരീഡ് ഉണ്ട്, മിൽക്ക് വിഡ്രോയൽ പീരീഡ് ഉണ്ട്. ആ പീരീഡിൽ ഞങ്ങൾ പാല് മിൽമയിൽ കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾക്കത് കറന്നെടുത്ത് കളയേണ്ടി വരികയാണ്. അപ്പം ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം ഒരു അകിടുവീക്കം ഒരു കർഷകന് വന്നാൽ അയാളെ സംബന്ധിച്ചോളം ഒരു 21 ദിവസത്തെ പ്രൊഡക്ഷൻ ലോസായി എന്നുള്ളതാണ് ഒരു സത്യം. അതിലേക്ക് വേണ്ടി വരുന്ന ചിലവുകൾ, മരുന്നിൻ്റെ ചിലവ്, ഡോക്ടറുടെ ചിലവ്, ഇതൊക്കെ ഞങ്ങൾ അഡീഷണലായിട്ട് വരാം.
ഇതൊക്കെ ഞങ്ങൾക്ക് ഒരു പരിധി വരെ ഒഴിവായി കിട്ടും ഈ കറവ സമയം കൃത്യമായിട്ട് തന്നാൽ. മാത്രമല്ല കർഷകനെ സംബന്ധിച്ചോളം കാലത്ത് ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു 10 ലിറ്റർ പാല് കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. ആ 10 ലിറ്റർ പാലിന് ഞങ്ങൾക്ക് കിട്ടുന്ന ഫാറ്റ് 3.2 3.4 ഒക്കെ ആണെങ്കിൽ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് കിട്ടുന്നത് ഞങ്ങൾക്ക് 3.8 3.9 വരെ കിട്ടും. അപ്പോൾ ഫാറ്റിൽ വ്യത്യാസം വരുമ്പോൾ ഞങ്ങൾക്ക് റേറ്റിങ്ങിൽ വ്യത്യാസം. അപ്പോൾ ഫാറ്റ് കൂടുമ്പോൾ പാലിന് വില കൂടും, പാലിൻ്റെ അളവ് കുറയും. ഇത് തുല്യമാക്കി തന്നാൽ ഞങ്ങൾക്ക് ഏകദേശം കുറച്ചും കൂടി ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ളൊരു വില കിട്ടും ചെയ്യും. ഈ പാലിന് മൊത്തമായിട്ട് നമുക്ക് വില കിട്ടും, പാലിൻ്റെ അളവിലും കൂടും. ഒരു 14-15 ലിറ്റർ കറക്കുന്ന പശു ഇങ്ങനെ ഇപ്പം നിലവിലുള്ള സമയത്ത് കറക്കുമ്പോൾ ഈ വിട്ട് കിട്ടുന്ന ദൂരം ക്രമീകരിച്ച് തരുന്ന പക്ഷേ ഞങ്ങൾക്ക് 1-2 ലിറ്റർ പാൽ ഒരു ദിവസം ഒരു കർഷകന് കൂടുതൽ കിട്ടുകയാണ്. അപ്പോൾ 2 ലിറ്റർ പാൽ കിട്ടിക്കഴിഞ്ഞാൽ ആ കർഷകനെ സംബന്ധിച്ചോളം ഒരു ഏകദേശം ഒരു 70 തൊട്ട് 75-80 രൂപ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അതൊരു ചെറിയ വരുമാനമല്ല. ഒരു ദിവസത്തേക്ക് കണക്കാക്കുമ്പോൾ 30 ദിവസത്തേക്ക് കണക്കാക്കുമ്പോൾ 2400 രൂപയായി. അങ്ങനെ 10 പശു ഉണ്ടെങ്കിൽ 24,000 രൂപ ഒരു കർഷകൻ. അതാണ് ഞങ്ങളുടെ ലാഭം സത്യത്തിൽ. അത് ഞങ്ങൾക്ക് നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. വളരെ ക്രൂരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ സർക്കാരിന് ഒരു ചിലവുമില്ല. ഈ മിൽമയ്ക്ക് ഒരു ബുദ്ധിമുട്ട്. മിൽമയ്ക്ക് ഞങ്ങൾക്ക് ലാഭം ഉണ്ടാക്കുന്ന പ്രപ്പോസലും കൂടി ഞങ്ങൾ വെച്ചു. കാരണം മിൽമ നിലവിൽ 2 തവണയാണ് ഒരു ദിവസം പാല് കളക്ട് ചെയ്യുന്നത്. ഈ പാല് കളക്ട് ചെയ്ത് പോകുമ്പോൾ അവർക്ക് 2 ബസ് ഓടുന്ന വണ്ടികളുടെ ചിലവുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഞങ്ങളെന്നല്ല, അതൊരു ഇൻ്റർനാഷണൽ സ്റ്റാറ്റ്യൂട്ടറി സ്റ്റാൻഡിങ് ഓർഡറാണ്. പാല് കിട്ടിയാൽ ഉടനെ തണുപ്പിക്കണമെന്ന്. കാരണം ബാക്ടീരിയ ഏറ്റവും കൂടുതൽ കയറുന്ന ഒരു സാധനമാണ് പാല്. ഞങ്ങൾ കറന്നു കൊണ്ടുവന്ന പാല് ക്ഷീരസംഘങ്ങളിൽ ഒഴിച്ചാൽ അപ്പം തന്നെ തണുപ്പിച്ചാൽ കൺസ്യൂമറുണ്ട് കേരളത്തിലെ ചെറിയ കുട്ടികളും പ്രായം ചെന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ പാല് കുടിക്കുന്നത്. ദ ഓൺലി ഹെൽത്ത് ഡ്രിങ്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ഹെൽത്ത് ഡ്രിങ്ക് പാൽ തന്നെയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, വൈകുന്നേരം 5 മണി കർഷകർക്കൊക്കെ വരുന്ന എല്ലാ ആളുകൾക്കും ഒരു ഗ്ലാസ് കുറച്ച് ചൂടോടുള്ള പാലും ഒരു മുട്ടയും കൊടുക്കാൻ. ഇത് രണ്ടും കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഭക്ഷണമാണ്. അതിന് പകരം ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് എന്തോ ക്യൂ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ ഞാൻ പേര് പറയുന്നില്ല. അതങ്ങനത്തെ സാധനങ്ങളപ്പോൾ നമുക്ക് പ്രിഫറൻസ് കൂടുതൽ കൊടുക്കുന്നത്. ഞങ്ങളുടെ ഈ ഉൽപ്പന്നം വിറ്റ് പോവുകയും ചെയ്യും, ഇത് കഴിക്കുന്ന ജനങ്ങൾക്ക് ആരോഗ്യം നന്നാവും ചെയ്യും. അതൊന്നും നല്ലത് പറഞ്ഞിട്ടൊന്നും ഇവിടെ ചെയ്യാൻ ആളുകളില്ല. അതും ബാധിച്ചത് ഞങ്ങളെ ക്ഷീരകർഷകരെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളുടെ ഈ പാലിൻ്റെ സമയം ഒന്ന് കറക്റ്റാക്കി തരും. ഇതിലുപരി 10 പശുവിനെ വളർത്തുന്ന ഒരു കർഷകൻ 10 പശുവിനെ വളർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് കുടുംബം നോക്കി പോകാൻ പറ്റില്ല എന്നത്തെ അവസ്ഥയിൽ. കാരണം ഞങ്ങൾക്ക് വളരെ താഴ്ന്ന വില കിട്ടണം. 35 രൂപയാണ് ആവറേജ് ഒരു കർഷകന് കിട്ടുന്നത്. 50 രൂപയ്ക്കാണ് മിൽമ പാല് വിൽക്കുന്നത്. 15 രൂപയാണ് ഈ പ്രോസസ്സ് ചെയ്യുന്നതിന് അവർ വാങ്ങുന്ന ചാർജ്. 15 രൂപ അത്ര വരില്ല അവർക്ക്, ഒരു 5 രൂപയ്ക്ക് അവർക്ക് ചെയ്യാൻ പറ്റും. കേരളത്തിലെ ഏകദേശം 27, ഇന്ത്യയിലെ ഏകദേശം 27 സംസ്ഥാനങ്ങൾ, 7 യൂണിയൻ ടെറിട്ടറി ഉള്ളിടത്ത് കേരളം എന്ന സംസ്ഥാനത്ത് മാത്രമേ അത് മിൽമയിൽ മാത്രമേ ഈ നടപടിയുള്ളൂ. ബാക്കി ഏത് ഏജൻസി അമൂൽ എടുത്താലും വേറെ ഏതെടുത്താലും അവിടെയൊക്കെ ഒരു കർഷകൻ പാല് വിലയും വിൽക്കുന്ന വിലയും തമ്മിൽ 5 രൂപ 6 രൂപയുടെ വ്യത്യാസമുള്ളൂ. സമഗ്രയുടെ പ്രസിഡൻ്റായിരിക്കുമ്പോൾ താങ്കളുടെ നേതൃത്വത്തിൽ മിലിറ്ററി പശുക്കളെ കൊണ്ടുവരാനായിട്ട് വലിയൊരു ശ്രമം നടത്തുകയുണ്ടായി. ആ ശ്രമം എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത് എന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. താങ്കൾ എന്നോട് ചോദിച്ചൊരു ചോദ്യം എന്തുകൊണ്ട് നമുക്ക് മിലിറ്ററി പശുക്കളെ കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പം അന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷീര കർഷക സംഘടനയായ സമഗ്ര ക്ഷീര കർഷക സംഘം, അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു താങ്കൾ. ഞാനതിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. നമ്മൾ അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന കാലത്താണ് മിലിറ്ററി വിഭാഗം, ഇന്ത്യൻ മിലിറ്ററി വിഭാഗം അവരുടെ ഡയറി സെക്ഷൻ നിർത്തുക എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഏകദേശം 30,000-ത്തിലധികം പശുക്കളെ, കറവ പശുക്കളെ, ഡെയിലി 25 ലിറ്ററോളം പാല് കറക്കാവുന്ന പശുക്കളെ വിൽപ്പനയ്ക്കുണ്ട്. 1000 രൂപയാണ് അവർ ഒരു പശുവിന് ചോദിച്ചിരുന്നത്. പക്ഷേ അവർ കണ്ടീഷൻ വെച്ചിരുന്നു, രജിസ്റ്റേർഡ് സംഘടനകൾക്കും അല്ലെങ്കിൽ ത്രൂ സർക്കാരോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി വഴിയോ മാത്രമേ കൊടുക്കുകയുള്ളൂ എന്നൊരു നിബന്ധന വെച്ചതിൻ്റെ പേരിൽ നമ്മുടെ ഗ്രൂപ്പിൽ അത് ചർച്ച ചെയ്യും. അതിൽ ഒരുപാട് ആവശ്യക്കാരുണ്ടെന്ന് അറിയും. 1000 പശുക്കളെ നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ അന്നത്തെ വകുപ്പ് മന്ത്രി, അനിമൽ ഹസ്ബൻഡറി വകുപ്പ് മന്ത്രിയായ അഡ്വക്കേറ്റ് കെ രാജു സാറിനെ തൃശ്ശൂർ രാമനിലയത്തിൽ നമ്മുടെ അഡ്വക്കേറ്റ് C.N.Dilkumar കൃഷിമന്ത്രിയുടെ കൂടി സഹായത്തോടുകൂടി നമ്മൾ പോയി കാണുകയും സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നമ്മൾ കൊടുത്ത റിക്വസ്റ്റിൻ്റെ മേലെ തന്നെ അദ്ദേഹം നമുക്ക് ഓർഡർ പാസ്സാക്കുകയും ചെയ്തു. അത് 2018 ഡിസംബറിലാണ് നടന്നിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ
നമുക്കത് ഓർഡർ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എത്ര ആവശ്യക്കാരുണ്ട്, ഇപ്പോൾ 1000 പശുക്കളുടെ ആവശ്യക്കാരുണ്ട്. നമ്മൾ അന്ന് സർക്കാരിനോട് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത് വെള്ളപ്പൊക്കം കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. പശുവിന് വളരെയധികം ഷോർട്ടേജ് നാട്ടിലുണ്ടായിരുന്നു. 1 രൂപ പോലും സർക്കാർ നമുക്ക് സഹായിക്കേണ്ട, ഇതിനുള്ള അറേഞ്ച്മെൻറ്റ് മാത്രം ചെയ്തു തന്നാൽ മതി, അതിൻ്റെ ചിലവുകൾ പൂരം നമ്മൾ എടുത്തോളാം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് അദ്ദേഹം നമ്മുടെ ആപ്ലിക്കേഷനിൽ തന്നെ അദ്ദേഹം അറ്റസ്റ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് തന്നു. ഇവർക്ക് 1000 പശുക്കളെ കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ പറഞ്ഞിട്ട്. അതുമായി നമ്മൾ ജനുവരി 16-ാം തീയതി എന്നാണ് എൻ്റെ ഓർമ്മ, 2019 ജനുവരി 16-ാം തീയതി നമ്മൾ തിരുവനന്തപുരം പോവുകയും മന്ത്രിനെ കാണുകയും അവിടെ നിന്ന് നടപടികൾ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഏകദേശം നമ്മൾ ഫെബ്രുവരി 15-ാം തീയതി ആയപ്പോഴേക്കും നമ്മൾ 9 പ്രാവശ്യം നമ്മൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ പോയി മന്ത്രിനെ കണ്ടു, അനുബന്ധമായിട്ടുള്ള പ്രിൻസിപ്പൽ സെക്രട്ടറിനെ കണ്ടു, മറ്റു മന്ത്രിമാരെയും കണ്ടു, മുഖ്യമന്ത്രിയുടെ കണ്ടു. എല്ലാവരും നമുക്കൊരു അനുകൂലമായിട്ടുള്ളൊരു നിലപാടാണ് ഉണ്ടാക്കി തന്നെ. പക്ഷേ ഇതിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നത് DK സിംഗ്, ദേവകുമാർ സിംഗ് എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹമായിരുന്നു പ്രിൻസിപ്പൽ സെക്രട്ടറി. അദ്ദേഹം സത്യത്തിൽ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു, നമ്മുടെ കൃഷി ഇതിൽ വന്നിരുന്നില്ല, പക്ഷേ ഇൻചാർജ് ആയിരുന്നു. അദ്ദേഹം ഒരു അന്യ സംസ്ഥാനത്ത് നിന്ന് വന്നൊരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം അത് നിരാകരിച്ചു. നമ്മളത് അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി. അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് 2 റിപ്പോർട്ട് അനുകൂലമായിട്ട് തന്നു പശുവിനെ കൊണ്ടുവരാൻ. പക്ഷെ എന്നിട്ടും ഇദ്ദേഹം നിർബന്ധമായിട്ട് വാശി പിടിച്ചു നമുക്ക് ബയോസെക്യൂരിറ്റി മെഷേഴ്സിൻ്റെ ദോഷം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമുക്കത് നിരസിക്കുകയാണ് ചെയ്തത്. കർഷകരെ സംബന്ധിച്ചോളം ഒരുപാട് നിരാശയുണ്ടാക്കിയൊരു സംഭവമായിരുന്നത്. സർക്കാരിൽ 1 രൂപ പോലും നമ്മൾ ബാധ്യത വരുത്താതെ ചെയ്തൊരു കാര്യം വെള്ളപ്പൊക്കം വന്ന് നമ്മുടേതല്ലാത്ത കാരണത്തുകൊണ്ടാണ് വെള്ളപ്പൊക്കം വന്നത്. ഒരു മാനേജ്മെൻറ്റ് ഡിഫക്റ്റ് കൊണ്ട് വന്നിട്ടുള്ളായിരുന്നു അന്നത്തെ വെള്ളപ്പൊക്കം. എന്നിട്ട് പോലും നമുക്കത് നടപ്പാക്കി തരാൻ അന്നത്തെ മന്ത്രിയായിരുന്ന ശ്രീ K. രാജു വിമുഖത കാട്ടിയെന്ന് തന്നെ പറയണം. അദ്ദേഹം നമ്മളോട് തീരെ അവസാനമായപ്പോഴേക്കും അദ്ദേഹം വളരെ നെഗറ്റീവായിട്ടാണ് നമ്മളോട് പെരുമാറിയത്. അദ്ദേഹം വിചാരിച്ചു എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുമായിരുന്നു. മാത്രമല്ല കേരള വെറ്റിനറി ആനിമൽ സയൻസ് യൂണിവേഴ്സിറ്റി നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ വന്ന് പശുവിനെ വാങ്ങി സ്ക്രൂട്ടനൈസ് ചെയ്ത് വാങ്ങി തരാം എന്ന് ഒക്കെ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ കേരള വെറ്റിനറി ആനിമൽ സയൻസ് യൂണിവേഴ്സിറ്റി 100 പശുവിനെ കൊണ്ടുവന്നു. പക്ഷെ നമുക്കത് നിഷേധിക്കപ്പെട്ടു. അത് വളരെ നിർഭാഗ്യമായ സംഭവമാണ്. ഇന്നും അതിൻ്റെ ഒരു ദോഷം കേരള സംസ്ഥാനത്ത് തീർന്നിട്ടില്ല. അന്ന് ആ 1000 പശുവിനെ കേരളത്തിലെ ക്ഷീരകർഷകർക്ക് കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രമല്ല, മറ്റേ MD മലബാർ ഡയറി ഫാമേഴ്സ് അസോസിയേഷൻ, അങ്ങനെ പല സംഘടനകളും പശുക്കൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ എല്ലാവർക്കും അത് നിഷേധിക്കപ്പെട്ടു. ഈ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന DK സിംഗിൻ്റെ സ്വന്തം സംസ്ഥാനമായ ബീഹാറിലേക്ക് പോലും അദ്ദേഹം പശുവിനെ അവിടുത്തെ ആൾക്കാർ കൊണ്ടുപോകും. അവർക്കൊന്നും ഈ ബയോസെക്യൂരിറ്റി ബാധകമായിരുന്നില്ല. കേരളത്തിൽ മാത്രമേ ഈ ബയോസെക്യൂരിറ്റി ബാധകമായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു ചരിത്രം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്നും കർഷകർ ഈ ദുരിതം അനുഭവിക്കുന്ന ഒരു കൂട്ടരാണ് ക്ഷീരകർഷകർ മാത്രമല്ല, ലൈഫ് സ്റ്റോക്ക് മേഖലയിലുള്ള എല്ലാ പന്നി കർഷകരായാലും മുയൽ കർഷകരാണെങ്കിലും കോഴിയാണെങ്കിലും ഒക്കെ ഇതുതന്നെയാണ് അവസ്ഥ. നമ്മുടെ ഇവിടുത്തെ ഒരു അന്തരീക്ഷം ഇപ്പോഴും ഒരു സുസ്ഥിരമായൊരു അന്തരീക്ഷമൊന്നുമല്ല കർഷകർക്ക് ജീവിച്ചു പോകാൻ. അപ്പം നമുക്ക് മിലിറ്ററി പശുക്കളെ പറ്റി എനിക്ക് പറയാനുള്ള കാര്യം അതാണ്.